வக்காண்ட. கதா கருணாகரன். இன் டைம்ஸ் ஆஃப் கிரைசிஸ் த வாய்ஸ் பில்ட் பிரிட்ஜஸ் வைல் த ஃபூலிஷ் பில்ட் பேரியர்ஸ். கிங் டச்செல்லா ஃப்ரம் த மூவி பிளாக் பாந்தர். இன்று ஈ ஒரொற்ற திவசத்தில் இது ஏழாமத்தை தவணையாயிருந்து அம்மச்சனை பால்கனியில் நின்றும் இருப்பு முறிலேக்கு தான் ஞான் கூட்டிக்கொண்டு வரது. ஆ ஏழு தவணையும் அம்மச்சன் பால்கனியில் நின்றும் காணான் கிட்டு வக்காண்டையை நோக்கி நிற்கையாயிருந்து. அங்கே ஞானும் நோக்கி நிற்காறது போல அம்மச்சனே இருப்பு முறில சோஃபையில் கொண்டு வந்திருத்தி ஞான் டெலிவிஷன் ஓன் செய்து. இனி இன்று அம்மச்சன் அவிட பால்கனியில் போய் நிற்கில்ல. ஞான் அம்மச்சனோடு பண்ணு வக்காண்டையில் இப்போ ராத்திரியுமாய். முன்பு ஆறு பிராவசியும் செய்த போல இப்போழும் அம்மச்சன் என்னை நோக்கி புஞ்சிச்சு. ஓர்மையிலும் மறவிலும் முங்கித்தாழ்ந்த புஞ்சிரி குறச்சு நிமிஷம் கூடி தொடர்ந்து. പിന്നെ കുറച്ച് നിമിഷം ടെലിവിഷനിലേക്ക് നോക്കി വെറുതെയിരുന്നു. അമ്മച്ചൻ അതേപോലെ സോഫയിൽ ടെലിവിഷനിലേക്ക് നോക്കി ചിരിഞ്ഞു കിടന്നു. അമ്മച്ചൻ ആദ്യമായി വക്കാണ്ട കാണിച്ചു കൊടുത്തത് ഞാനാണ്. അത് പക്ഷേ അമേരിക്കൻ കോമിക് ബുക്കിൽ ഉള്ളതായിരുന്നില്ല, ആഫ്രിക്കൻ രാജ്യവുമായിരുന്നില്ല. പകരം ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്നാൽ കുറച്ചു ദൂരെയായി കാണാൻ കിട്ടുന്ന മരങ്ങളുടെ ഇരുട്ടും ഇരുട്ടിനെ ചുറ്റുന്ന പക്ഷികളും പക്ഷികളെ പെരുപ്പിക്കുന്ന അമ്പിളിയമ്മാവനും ഇവയ്ക്കൊക്കെയുമായുള്ള ഒരേയൊരു മേഘവുമുള്ള രാജ്യമായിരുന്നു അത്. അങ്ങനെയാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രിയപ്പെട്ട രാജ്യം ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ചത്. വക്കാണ്ട ലോകത്തെ ഏറ്റവും ശക്തിയുള്ള രാജ്യമാണ്, ഞാൻ അമ്മച്ചന് പറഞ്ഞു കൊടുത്തിരുന്നു. അവിടെ കറുത്തവർ മാത്രമാണ് താമസിക്കുന്നത്. അവരുടെ അതിശക്തനും ബുദ്ധിമാനും പ്രജാവത്സനുമായ രാജാവാണ് ടിച്ചെല്ല, കറുത്ത് സുന്ദരനായ രാജാവ് ബ്ലാക്ക് പാന്തർ. ബ്ലാക്ക് പാന്തർ, അമ്മച്ചനും ആ പേര് പറഞ്ഞു. ഇതിനും കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ടെലിവിഷനിൽ ബ്ലാക്ക് പാന്തർ കാണാൻ അമ്മച്ചനെ ഞാൻ കൂടെയിരുത്തിയത്. തൻ്റെ തന്നെ ഓർമ്മകളിൽ അമ്മച്ചൻ മുങ്ങിപ്പൊന്തുന്ന ദിവസങ്ങളിലെ ഒരു രാത്രി. ഞാനാകട്ടെ ഇതിനിടെ ആ സിനിമ ഒരു 10 പ്രാവശ്യമെങ്കിലും കണ്ടിരുന്നു. ചിലപ്പോൾ ഞാൻ വക്കാണ്ടയിലെ താമസക്കാരി പോലുമായിരുന്നു. വക്കാണ്ടയിലെ ഓരോ കഥാപാത്രത്തെയും ഞാൻ അമ്മച്ചനെ പരിചയപ്പെടുത്തി. ആ രാജ്യത്തിലെ രാജാവിൻ്റെ അനിയത്തിയുടെ പേര് മാത്രം അമ്മച്ചൻ ഓർമ്മിച്ചു. ചിലപ്പോൾ എന്നെ ആ പേരിൽ തെറ്റി വിളിച്ചു. പക്ഷേ വക്കാണ്ടയിലെ രാജാവായി അഭിനയിച്ച ചാദ്വിക് ബോസ്മാൻ, എൻ്റെ പ്രിയപ്പെട്ട നടൻ, ഇതിനിടയിൽ മരിച്ചുപോയത് ഞാൻ അമ്മച്ചനോട് പറഞ്ഞില്ല. അതിനു പകരം വക്കാണ്ടയിലെ മനുഷ്യരെയും അവരുടെ നൃത്തത്തെപ്പറ്റിയും അവിടുത്തെ മഹതികളായ വൃക്ഷങ്ങളെപ്പറ്റിയും അവരുടെ ടെക്നോളജിയെപ്പറ്റിയും ഉള്ളതും ഇല്ലാത്തതും ഉണ്ടാക്കി വാത്താറുവാതെ ഞാൻ അമ്മച്ചനോട് സംസാരിച്ചു. പക്ഷെ അന്നും പിന്നെയും അമ്മച്ചൻ ആ സിനിമ മുഴുവൻ കണ്ടില്ല. എന്നാൽ ഒരു സന്ധ്യയ്ക്ക് അങ്ങനെ ബാൽക്കണിയിൽ അമ്മച്ചനൊപ്പം നിൽക്കുമ്പോൾ ദൂരെ കാണാൻ കിട്ടുന്ന ചെറിയ കാട് പോലുള്ള സ്ഥലവും അതിന് നടുവിൽ മാനത്തോളം ഉയർന്നു നിൽക്കുന്ന മരവും നോക്കി ആ കാണുന്നതാണ് വക്കാണ്ട എന്ന് ഞാൻ അമ്മച്ചനോട് പറഞ്ഞപ്പോൾ അമ്മച്ചൻ കണ്ണിമ വെട്ടാതെ കുറച്ചു നേരം അവിടേക്ക് തന്നെ നോക്കി നിന്നു. ഭൂമിയിൽ ഒരിക്കലും ഇല്ലാതിരുന്ന എന്നാൽ 600,000+ ആളുകൾ താമസിക്കുന്ന, 5 ഭാഷകൾ സംസാരിക്കാനറിയുന്ന അവിടുത്തെ ആളുകൾക്കൊപ്പമായിരുന്നു ആ ദിവസങ്ങളിൽ എൻ്റെയും പാർപ്പ എന്നതിനാൽ അപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്ന വക്കാണ്ട എൻ്റെയും പ്രിയപ്പെട്ട രാജ്യമായി, ഇല്ലാത്തൊരു രാജ്യത്തിൻ്റെ ശരിക്കുമൊരു നിഴൽ. പിന്നെയുള്ള എല്ലാ സന്ധ്യകളിലും അങ്ങനെ അവിടേക്ക് തന്നെ നോക്കി നിൽക്കുക ഞങ്ങളുടെ പതിവായി. അവിടെ പുതിയതായി പ്രത്യക്ഷപ്പെടുന്ന എന്തും ഞാൻ വക്കാണ്ടയുടേതാക്കി. അമ്മച്ചനും വക്കാണ്ട ഇഷ്ടപ്പെട്ടു. എന്നാൽ 21-ാം നിലയിലുള്ള ഞങ്ങളുടെ ബാൽക്കണിയിൽ ഞാനറിയാതെ അമ്മച്ചൻ അങ്ങനെ ഒറ്റയ്ക്ക് വന്നു നിൽക്കുന്നത് എന്നെ എപ്പോഴും പേടിപ്പിച്ചു. കാരണം അമ്മച്ചൻ ചിലപ്പോൾ അവിടെ നിന്നും താഴേക്കാണ് നോക്കുന്നത്. ഭൂമിക്കടിയിലേക്ക് താണു പോകുന്നൊരു കുഴിയാണ് കാണുന്നത്. അത് പക്ഷേ വക്കാണ്ടയായിരുന്നില്ല. ഇന്നാകട്ടെ ഇതിനൊക്കെ മുമ്പ് അമ്മച്ചൻ എന്നോട് പറഞ്ഞത് അമ്മച്ചൻ്റെ പഴയ പോലീസ് യൂണിഫോം എടുത്തു കൊടുക്കാനാണ്. ആ സമയം എന്നെ എൻ്റെ അമ്മയുടെ പേരാണ് അമ്മച്ചൻ വിളിച്ചത്. അമ്മയുടെ മുറിയിൽ പഴയ ചില രേഖകളും ഫോട്ടോ ആൽബവും അമ്മയുടെ ആദ്യത്തെ വാച്ചും പഴയ വസ്ത്രങ്ങളും വെച്ചിരുന്ന പെട്ടിക്കടിയിൽ അമ്മച്ചൻ്റെ പോലീസ് യൂണിഫോം അമ്മ ഭംഗിയായി മടക്കി വെച്ചിരുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തിനാ അമ്മച്ച ഇപ്പോൾ അതെടുക്കുന്നത്? ഞാൻ അമ്മച്ചനോട് ചോദിച്ചു. സ്റ്റേഷനിൽ പോകാനാണോ?
അതിനു മറുപടിയായി അമ്മച്ചൻ എൻ്റെ നേരെ തൻ്റെ കൈകൾ രണ്ടും നീട്ടി എന്നെ തന്നെ നോക്കി വെറുതെയിരുന്നു. 88 വയസ്സുള്ള അമ്മച്ചൻ്റെ മെലിഞ്ഞതും ജരവന്നതും ഞരമ്പുകൾ എഴുന്നു നിൽക്കുന്നതും എപ്പോഴും ഇറയ്ക്കുന്നതുമായ കൈകൾ ഞാൻ പതുക്കെ പിടിച്ചു താഴ്ത്തി. യൂണിഫോം അല്ലേ, ഇപ്പോൾ കൊണ്ടുവന്ന് തരാം എന്ന് പറഞ്ഞ് അതെടുക്കാനെന്ന ഭാവത്തിൽ അമ്മയുടെ കിടപ്പുമുറിയിലേക്ക് പോയി. എനിക്കറിയാം, ആ നിമിഷം തന്നെ അങ്ങനെ ഒരു യൂണിഫോം എടുക്കാതെ ഞാൻ തിരിച്ചു വന്നാലും അമ്മച്ചൻ താൻ ചോദിച്ചതെന്താണെന്ന് ഇതിനകം മറന്നു കാണുമെന്ന്. ജോലി സംബന്ധമായി 3 ട്രെയിനിങ്ങിനായി മറ്റൊരു പട്ടണത്തിലേക്ക് അമ്മ പോയ ദിവസം അമ്മച്ചൻ്റെ കിടപ്പുമുറിയിലേക്ക് ഞാനും എൻ്റെ കട്ടിൽ മാറ്റിയിട്ടിരുന്നു. മുറിയിലെ ജനാലിന് താഴെ തെക്കോട്ട് തലവെച്ച് അമ്മച്ചനും അതിന് നേരെ എതിരായി അന്നു മുതൽ ഞാനും കിടന്നു. വാസ്തവത്തിൽ ഏത് രാത്രിയിലും പുറത്തേക്ക് നടക്കാൻ ആഗ്രഹിക്കുന്ന അമ്മച്ചൻ്റെ രാത്രി പോലീസായി അമ്മയ്ക്ക് ശേഷം ഞാൻ മാറുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അമ്മച്ചനടക്കം ഈ വീട്ടിൽ 2 പോലീസുകാരാണ് താമസിക്കുന്നത് എന്ന് ഞാൻ അമ്മയോട് അന്ന് രാത്രി കളിയും പറഞ്ഞിരുന്നു. പുതിയ പോലീസിനെയാണ് അമ്മച്ചന് കൂടുതൽ ഇഷ്ടം, ഞാൻ അമ്മയോട് പറഞ്ഞു. അതെനിക്കറിയാം, അമ്മ ചിരിച്ചു. എങ്കിലും സൂക്ഷിക്കണേ, മുന്തിയ പോലീസായിരുന്നു ആൾ. ഏതു രാത്രിയിലേക്കും ഒറ്റയ്ക്കിറങ്ങാൻ ഒരു മടിയും കാണിക്കില്ല. അമ്മച്ചനെ നാട്ടിലെ ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഇവിടെ പട്ടണത്തിലെ ഫ്ലാറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ദിവസം അമ്മ എന്നോട് അമ്മച്ചൻ്റെ മുങ്ങിപ്പൊന്തുന്ന ഓർമ്മയെപ്പറ്റിയാണ് ഏറെ സമയവും പറഞ്ഞത്. അതുണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങളെപ്പറ്റിയും അമ്മ പറഞ്ഞു. അച്ഛനിപ്പോൾ പലപ്പോഴും തൻ്റെ പഴയ കഥയിലെ ഹെഡ് കോൺസ്റ്റബിളാണ്. ചിലപ്പോൾ ഒരേയൊരു കഥയിലെ ജയിൽ പുള്ളിയുടെ പിറകെയുള്ള ഓട്ടത്തിലുമാണ്. ചിലപ്പോൾ എനിക്ക് സങ്കടം തോന്നും, വായിൽ വിരലുകളിട്ട് മിസിൽ വിളിക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ. അമ്മ പതുക്കെ കരയാൻ തുടങ്ങിയിരുന്നു. അല്ലെങ്കിൽ ആ ദിവസം വരെയും അമ്മച്ചൻ നാട്ടിലെ ഞങ്ങളുടെ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. അമ്മച്ചൻ്റെ ആഗ്രഹപ്രകാരമായിരുന്നു അത്. അമ്മച്ചനെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ അമ്മയും ഞാനും പോയപ്പോൾ അവിടുത്തെ അയൽക്കാരോട് അമ്മ പറഞ്ഞതും അതാണ്. എല്ലാം ഓർമ്മയുണ്ടായിരുന്ന സമയത്താണ് ഇങ്ങനെയൊരു തീരുമാനം അച്ഛനെടുത്തത്. ഞങ്ങളെതിരൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ അച്ഛൻ പതുക്കെ എല്ലാം മറക്കാൻ തുടങ്ങിയ സ്ഥിതിക്ക് ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ഇനി അച്ഛൻ ഞങ്ങളുടെ കൂടെ നിൽക്കട്ടെ. പക്ഷേ അമ്മച്ചൻ്റെ മറവിൽ അമ്മ പറഞ്ഞ പഴയ കഥ പല വാമൊഴിയിലുമായി എപ്പോഴും പൊന്തിക്കിടന്നു. 46 മുമ്പത്തെ കഥയാണത്. തന്നെ കൊല്ലാമായിരുന്നിട്ടും കൊല്ലാതെ ജീവിതത്തിലേക്ക് തന്നെ പറഞ്ഞുവിടുന്ന ഒരു യുവാവിനെ പറ്റിയുള്ള അമ്മച്ചൻ്റെ ഓർമ്മയാണ് ആ കഥ. ഇത്രയും വർഷങ്ങൾ കൊണ്ട് ആ യുവാവിന് തന്നെ ഇപ്പോൾ 70 കഴിഞ്ഞിരിക്കുന്നു. അമ്മച്ചൻ പക്ഷേ മിക്ക ദിവസങ്ങളിലും എന്ന പോലെ 46 മുമ്പത്തെ ആ കഥയിലെ പോലീസുകാരനായി തന്നെ വന്നുപെട്ടുകൊണ്ടുവരുന്നു. അക്കാലത്തൊരിക്കൽ നേരം പുലരുന്നതിന് മുമ്പ് വളരെ ദൂരെയുള്ള വിചാരണ കോടതിയിലേക്ക് 4 പോലീസുകാർ കൊണ്ടുപോയ 3 തടവ് പുള്ളികളിൽ 2 പോലീസ് പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ നടത്തിയ ഓട്ടത്തിൻ്റെ ഓർമ്മയാണ് അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാ ദിവസവും എന്ന പോലെ അമ്മച്ചനെ സന്ദർശിക്കുന്നത്. ആ കഥയാകട്ടെ, ആദ്യം അമ്മയിൽ നിന്നും പിന്നെ എത്രയോ പ്രാവശ്യം അമ്മയിൽ നിന്നും അമ്മച്ചനിൽ നിന്നും ഞാൻ കേട്ടതുമാണ്. ഒരുപക്ഷെ എനിക്കത് എൻ്റെ തന്നെ വയസ്സുള്ള ഒരു കഥ പോലുമാണ്. ഒരാൾക്ക് ഒരു ജീവിതത്തിൽ എന്നും ഓർക്കാൻ ഒരു കഥയേ ഉള്ളൂ എന്ന മട്ടിൽ അതേ കഥ ഞാനും ചിലപ്പോൾ ഓർക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, അന്ന് അമ്മച്ചനെ കൊല്ലാതെ വിട്ട ആ തടവ് പുള്ളിയെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ നേരിൽ കണ്ടിട്ടുമുണ്ടായിരുന്നു. ഞങ്ങൾ പഠിച്ചിരുന്ന കോളേജിൽ ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ വന്ന അയാളെ അന്നത്തെ ആ സമ്മേളനത്തിന് ശേഷം ഞാൻ നേരിട്ട് പരിചയപ്പെടുകയായിരുന്നു. അന്ന് അതേ കഥയുടെ മറ്റൊരു വരിയിൽ ഞാനാണ് എത്തിയത് എന്ന് പറയണം. സാറിനെ ഇതുവരെ നേരിൽ കണ്ടിട്ടില്ലെങ്കിലും എനിക്ക് നല്ല പരിചയമാണ്, ഞാൻ അമ്മച്ചൻ്റെ കഥയിലെ തടവ് പുള്ളിയോട് പറഞ്ഞു. ഏതാനും വിദ്യാർത്ഥികൾക്കും 1-2 അധ്യാപകർക്കുമിടയിൽ നിൽക്കുകയായിരുന്ന അയാൾ എന്നെ നോക്കി പുഞ്ചിരിച്ചു. നരച്ചതും ക്ഷീണവുമുള്ള മുഖത്ത് ഇപ്പോഴും ഒരു തടവ് പുള്ളി അതേപോലെ കഴിയുന്നുണ്ടാകുമോ എന്ന് ഒരു വേള ഞാൻ അത്ഭുതപ്പെട്ടു. അയാൾ പോവാനൊരുങ്ങുകയായിരുന്നു. തൻ്റെ ചുമലിലെ കറുത്ത ക്യാൻവാസ് കൊണ്ടുള്ള ബാഗിൽ ആരോ സമ്മാനിച്ചൊരു പുസ്തകം എടുത്തു വയ്ക്കുകയായിരുന്നു. ഞാൻ കുറച്ചുകൂടി ധൃതിയിൽ വീണ്ടും പറഞ്ഞു. സാറിനെപ്പറ്റി എൻ്റെ അമ്മയും അമ്മയുടെ അച്ഛനും കുറേയേറെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അയാൾ എന്നെ നോക്കി പുഞ്ചിരിച്ചു. ഇവിടെ പഠിക്കുകയാണോ? അയാൾ ചോദിച്ചു. ഒരുപക്ഷെ എന്തെങ്കിലും ചോദിക്കുമെന്ന് കരുതിയാവണം അങ്ങനെ ചോദിച്ചത് എന്ന് ഞാൻ വിചാരിച്ചു. ആ സമയം അയാൾക്ക് ഞാൻ എന്നെ പരിചയപ്പെടുത്തി. സാർ നക്സലൈറ്റ് വിപ്ലവമായിരുന്ന കാലത്ത് ഒരിക്കൽ കൊല്ലാതെ വിട്ട ഹെഡ് കോൺസ്റ്റബിൾ ചന്ദ്രൻ തമ്പിയുടെ മകളുടെ മകളാണ് ഞാൻ.
എന്നെ കേട്ടുകൊണ്ട് നിൽക്കെ അയാളുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. ഒരു നിമിഷം എന്നെ തന്നെ നോക്കി നിന്നു. അയാളും ഇപ്പോൾ അതേ കഥയുടെ വേറൊരു വാമൊഴിയിലെത്തിയിരിക്കുന്നു എന്ന് ഞാൻ വിചാരിച്ചു. അടുത്ത നിമിഷം എൻ്റെ പേരെന്താണെന്നോ എവിടെയാണ് വീടെന്നോ എന്താണ് പഠിക്കുന്നത് എന്നോ ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. എങ്കിൽ അതിനൊക്കെ മറുപടി പറഞ്ഞുകൊണ്ട് അതേ കഥയുടെ മറ്റൊരു ഓർമ്മകൾക്ക് ഞാൻ തയ്യാറാവുകയും ചെയ്തു. അയാൾ പക്ഷേ എന്നെ നോക്കി വീണ്ടും ഒന്നുകൂടി പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അവിടെ നിന്നും പോകാനായി തിരിഞ്ഞു നിന്ന് ചുറ്റുമുണ്ടായിരുന്ന ചിലരോട് യാത്ര പറയാൻ തുടങ്ങി. ഞാൻ കേട്ട കഥയിലെ ആളെയല്ല എന്ന് തോന്നിക്കുന്ന പോലെ, അല്ലെങ്കിൽ അയാളുടെ തന്നെ മറ്റൊരു ജന്മത്തിലെ ആരെയോ ആണ് ഞാൻ അയാളെ ഓർമ്മിപ്പിച്ചത് എന്ന പോലെ. എന്നാൽ ഹാളിൽ നിന്നും ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ചുറ്റുമുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് അയാൾ എന്നെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി അമ്മച്ചനോട് ഞാൻ അന്വേഷിച്ചതായി പറയണം എന്ന് പറഞ്ഞു. ഇപ്പോഴും അയാൾ എന്നെ നോക്കി പുഞ്ചിരിച്ചു. എന്നെ നോക്കി ചെറുതായി കൈവീശി. അറിയാതെ രണ്ടോ മൂന്നോ അടി ഞാൻ മുമ്പോട്ട് ചെന്നു. ഞങ്ങൾ മൂന്ന് പേരുള്ള ഈ ഫ്ലാറ്റിൽ നിന്ന് അമ്മ മറ്റൊരു പട്ടണത്തിലേക്ക് പോയ ദിവസം രാത്രി അമ്മച്ചനും ഞാനും മാത്രമായപ്പോൾ ഞാൻ ഈ തടവുചാട്ടത്തിൻ്റെ കഥ ഒരു കഥ പോലെ തന്നെ വീണ്ടും ഓർത്തു. ഏതോ ഒരു നാട്ടുമ്പുറത്തെ ചരൽ നിലത്ത് തൻ്റെ നെഞ്ചത്ത് കയറിയിരുന്നു കൊണ്ട് എല്ലാ ശക്തിയും ഉപയോഗിച്ച് കഴുത്തിൽ കൈകളമർത്തി തന്നെ ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്ന യുവാവിനെ അന്ന് നിലാവിൽ അമ്മച്ചൻ കണ്ടതുപോലെ കാണാൻ ഇപ്പോൾ ഞാനും കണ്ണുകൾ തുറച്ചു വെച്ചു. അതിനും മുൻപുണ്ടായ തടവുപുള്ളിയുടെയും പോലീസിൻ്റെയും ഒരാൾക്ക് പിറകെ ഒരാളെന്ന ഓട്ടം കണ്ടു. ചുറ്റുമുള്ള ഇരുട്ടിലും വിജനതയിലും വീണു ചിതറുന്ന വിസിലുവിളികൾ കേട്ടു. ഒടുവിൽ അതേ മൽപ്പിടുത്തത്തിൽ ഒരു പോലീസുകാരനെ കൊല്ലാനായി തനിക്ക് കിട്ടിയ നിയോഗം ഉപേക്ഷിച്ച് താൻ കീഴടങ്ങുകയാണ് എന്ന് അതേ പോലീസുകാരനോട് പറയുന്ന യുവാവിനെ അമ്മയും അമ്മച്ചനും പലതവണ പറഞ്ഞു കേട്ട് തിളങ്ങുന്ന അതേ നിലാവിൽ ഇപ്പോൾ ഞാനും കണ്ടു. ഇതേ കഥയാണല്ലോ ഇപ്പോൾ നീണ്ടു നിൽക്കുന്നൊരു ദുസ്വപ്നമായി, ഒരുപക്ഷെ മരണഭയം തന്നെയായി അമ്മച്ചനെ മറവികളുടെ കാലത്തും വീണ്ടും വീണ്ടും സന്ദർശിക്കുന്നത് എന്നോർത്തു. തൊട്ടുപിറകെ ഞങ്ങൾ മൂന്നു പേരുടെ കൂടെ ഇപ്പോഴും അമ്മച്ചനുണ്ടല്ലോ എന്ന സന്തോഷം കൊണ്ടോ അതോ അമ്മ ഇവിടെ നിന്നും താമസം മാറ്റിയതുപോലും അമ്മച്ചൻ അറിഞ്ഞിട്ടില്ലല്ലോ എന്നോർത്തതുകൊണ്ടോ ആ സമയം എനിക്ക് കരച്ചിലാണ് വന്നത്. അമ്മച്ചനെ കാണാൻ ഞാൻ ഞങ്ങളുടെ കിടപ്പുമുറിയിലേക്ക് ചെന്നു. അവിടെ അതേ ദുസ്വപ്നത്തിൽ നിന്നും രക്ഷപ്പെടാനാകും. കട്ടിലിൻ്റെ അടിയിൽ നിന്നും വലിച്ചെടുത്ത പെട്ടി നിലത്ത് തുറന്നു വെച്ച് വായിൽ വിരലുകളിട്ട് വിസിൽ വിളിക്കാൻ മറന്നതുപോലെ ഇരിക്കുന്ന അമ്മച്ചനെ കണ്ടു. ഇപ്പോൾ എനിക്ക് കരച്ചിലടക്കാനായില്ല. ഇന്ന് സന്ധ്യയ്ക്ക് അമ്മച്ചനൊപ്പം ബാൽക്കണിയിൽ ചെന്നു ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്വന്തം മക്കാണ്ടയിലെ കാട്ടിലെ ഏറ്റവും ഉയരമുള്ള വൃക്ഷം കണ്ട് അതിനു ചുറ്റുമുള്ള മഞ്ഞ നിറമുള്ള മാനത്തു നിന്നും പുറത്തെ വെളുപ്പിലേക്ക് പറന്നു പോകുന്ന പക്ഷികളെ കണ്ട് അമ്മച്ചനെ ഇരിപ്പുമുറിയിലെ സോഫയിൽ കൊണ്ടുവന്നിരുത്തുമ്പോൾ ഇപ്പോൾ പാതി ഗൗരവത്തോടെയും പാതി തമാശയായിട്ടും ഞാൻ പറഞ്ഞു, ഇന്ന് ഏഴാമത്തെ തവണയാണ് അമ്മച്ചൻ ഞാനറിയാതെ അവിടെ ബാൽക്കണിയിൽ പോയി നിന്നത്. അമ്മച്ചൻ കേട്ടോളൂ, ഇനി അമ്മച്ചനെ ഞാൻ അവിടെ നിന്നും പിടിച്ചു കൊണ്ടുവരില്ല. അമ്മച്ചന് എന്താണ് ചെയ്യാൻ തോന്നുന്നത് അത് അമ്മച്ചൻ ചെയ്തോളൂ. ബാൽക്കണിയിൽ നിന്ന് വക്കാണ്ടയിലേക്ക് പറക്കാനാണ് തോന്നുന്നതെങ്കിൽ അതും ചെയ്തോളൂ. എനിക്ക് വയ്യ, അമ്മച്ചൻ്റെ പിന്നാലെ എങ്ങനെ നടക്കാൻ. ഇപ്പോൾ അമ്മച്ചൻ എന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പതുക്കെ തലതാഴ്ത്തിയപ്പോൾ ഒരിക്കൽ അമ്മച്ചനെ കൊല്ലാതെ വിട്ട യുവാവിനെ അയാളുടെ വാർദ്ധക്യത്തിൽ ഞാൻ കണ്ടുമുട്ടിയപ്പോൾ നേരിട്ട അതേ പുഞ്ചിരി എനിക്ക് വീണ്ടും ഓർമ്മ വന്നു. ഒരേ ഓർമ്മ കനമൊരുക്കുന്ന രണ്ടാളുകളുടെ ഒരൊറ്റ പുഞ്ചിരി. ഞാൻ വിചാരിച്ചു അതായിരിക്കും ഇപ്പോൾ ഞാൻ കാണുന്നത് എങ്കിൽ. അതൊന്നുകൂടി ഉറപ്പാക്കാൻ ഞാൻ അമ്മച്ചൻ്റെ മുൻപിൽ എൻ്റെ മുട്ടുകാലിലിരുന്നു. പിന്നെ അമ്മച്ചൻ്റെ തല പതുക്കെ ഉയർത്തി കണ്ണുകൾ രണ്ടും മുറുക്കെ അടച്ചു പിടിച്ച് അമ്മച്ചൻ്റെ മുഖം ഇപ്പോൾ എന്നെ കൂടുതൽ സങ്കടപ്പെടുത്തി. അമ്മച്ചൻ കണ്ണു തുറന്നേ പ്ലീസ് ഞാൻ പറഞ്ഞു. ഞാനതൊക്കെ വെറുതെ പറഞ്ഞതല്ലേ, നമുക്കവിടെ ബാൽക്കണിയിൽ ചെന്ന് നിൽക്കാം. വക്കാണ്ടയിൽ ഈ രാത്രി മുതൽ ഷൂരിയാണ് രാജ്ഞി, ബ്ലാക്ക് പാന്തറിൻ്റെ അനിയത്തിയാണ് ഷൂരി. അമ്മച്ചൻ അവളെ അറിയാം, ചിലപ്പോൾ അമ്മച്ചൻ ആ പേരാണ് എന്നെ വിളിക്കാറ്. ഓർമ്മയില്ലേ, എഴുന്നേൽക്ക്, അമ്മച്ചൻ അവളെ കാണണ്ടേ. അമ്മച്ചൻ്റെ പൂട്ടിവെച്ച കണ്ണുകൾക്കുള്ളിൽ പീളക്കലർപ്പുള്ള കൃഷ്ണമണികൾ പതുക്കെ ഇളകുമ്പോൾ ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്നാൽ കുറച്ചു ദൂരെയായി കാണാൻ കിട്ടുന്ന മരങ്ങളുടെ ഇരുട്ടും ഇരുട്ടിനെ ചുറ്റുന്ന പക്ഷികളും പക്ഷികളെ പെരുപ്പിക്കുന്ന അമ്പിളിയമ്മാവനും ഇവയ്ക്കൊക്കെയുമായുള്ള
ഒരേ ഒരു മേഘവുമുള്ള രാജ്യം, ഞങ്ങളുടെ രണ്ടുപേരുടെയും മക്കാണ്ട ഞാൻ കാണാൻ തുടങ്ങിയിരുന്നു. അതിന് പശ്ചാത്തലമായി ആ സിനിമയിൽ എന്ന പോലെ ഒരാരവം തന്നെ കേൾക്കുന്നതായും തോന്നാൻ തുടങ്ങിയിരുന്നു. പിന്നെയും കുറച്ചു നേരം കൂടി അമ്മച്ചൻ കണ്ണുകൾ തുറക്കുന്നതും കാത്ത് ഞാൻ അങ്ങനെ അവിടെ തന്നെ ഇരുന്നു.